എന്നെ കുറിച്ച് നിങ്ങൾ എന്താടാ കരുതിയത്? കഴുതോടെ ഞാൻ മണ്ടനാണെന്നോ? നിനക്കൊക്കെ മന്ത്രിയുടെ ഫംഗ്ഷന് സ്റ്റേജ് കിട്ടുന്ന ജോലി വേണം അല്ലേ? നിനക്കൊക്കെ ഇപ്പൊ തന്നെ ഒരു ജോലി ഉണ്ടല്ലോ, നാട് കുട്ടിച്ചോറാക്കണ ജോലി. എടാ, നീയൊക്കെ മന്ത്രിയെ കൊല്ലാൻ നടക്കുന്ന തീവ്രവാദികളല്ലേ? എനിക്കറിയാം. അയ്യോ, തുടരാന്നെ. എന്റെ രാജ്യത്ത് ഒറ്റുകൊടുക്കുന്ന ഇവിടുത്തെ സമാനങ്ങളിൽ നിന്ന് നിന്നെയൊക്കെ ജീവനോട് വച്ചേക്കില്ല. നിങ്ങൾ അഞ്ചുപേരെ ഞാൻ ഷൂട്ട് ചെയ്യും. അതിന് ചേട്ടൻ തോക്ക് കണ്ടിട്ടുണ്ടോ? ഷൂട്ട് ചെയ്യാൻ തോക്ക് വേണ്ട ചേട്ടാ. ഏ, തോക്കൊക്കെ വരോടാ. എന്നെ നിങ്ങളെ അടുത്തേക്ക് പറഞ്ഞയച്ചത് ആരെന്നറിയോ? ദീപ്തി മാഡം. കൊല്ലും നിങ്ങൾ അവരെ. അതിനു മുമ്പേ തോക്ക് നിങ്ങളെ ഞാൻ കാണിക്കുന്നു. അയ്യോ, അറിവില്ലായ്മ കൊണ്ട് കള്ളിന്റെ ലഹരി പറഞ്ഞതാ എന്നെ കൊല്ലരുത്. എടാ, പോലീസ് വന്നു, വേഗം രക്ഷപ്പെട്ടോ. അമ്മ, ഏത് വഴിയാ പോയെ? കമോൺ. സന്ധ്യ, ഇവനെന്താടി ഒന്നും മിണ്ടായിരിക്കുന്നെ? ഹാപ്പി അല്ലട നീ? ആ, ഈ ഹാപ്പിയൊക്കെ ഒറ്റ ദിവസത്തേക്കേ ഉള്ളൂ. അതെ, ദീപ്തി ഒറ്റ ദിവസത്തേക്ക് നിനക്ക് അവിടെ നിക്കാൻ അനുവാദം തന്നിട്ടുള്ളൂ. നമുക്ക് നാളെ അമ്മയെ വിളിക്കാം, എന്നിട്ട് ഒരു ദിവസം കൂടെ നിക്കാൻ ചോദിച്ചാലോ? അതൊക്കെ മക്കളുടെ ഇഷ്ടം, മക്കൾ അനുവാദം മേടിച്ചോണം അല്ലേ? അതെ, നമുക്ക് വീട്ടിൽ ചെന്ന് നന്ദുവേട്ടനെ കൂടി കറങ്ങാൻ പോവാം. അത് മതി. ശ്രീജ,
അവർ രക്ഷപ്പെട്ടു. ഫോളോ ചെയ്യാൻ ഒരു വണ്ടിയില്ലല്ലോ. എത്ര പെട്ടെന്ന് ദീപ്തി ഇവിടുത്തെ വിവരം അറിയാം. പൊന്നു മേഡം ക്ഷമിക്കണം, ഞാൻ മെസ്സേജ് ചെയ്ത ടൈമിംഗ് മാറിപ്പോയി. വൈകവാറിന് സമീപം ഞാൻ പറഞ്ഞ സമയത്ത് എന്നെ എത്തിയതാ. അപ്പോഴാ അവന്മാർ കുപ്പി കാണിച്ച് എന്നെ പ്രലോഭിപ്പിച്ചത്. ഞാൻ അവിടെ വണ്ടി കയറി ഇങ്ങോട്ട് വന്നു. സോറി സോറി മേഡം. അവരുടെ കൂട്ടത്തിൽ വാനത്തി ഇരിക്കുമ്പം മെസ്സേജ് ചെയ്യാൻ കഴിയില്ലല്ലോ, അതാ പറ്റിപ്പോയത്. ക്ഷമിക്കണം ക്ഷമിക്കണം. ഇവിടെ എത്തിയപ്പോ എന്റെ സമനില തെറ്റി. ഞാൻ അവരോട് ദേഷ്യപ്പെട്ടു, അവരെനിക്ക് നേരെ തോക്ക് ചൂണ്ടി. കൃത്യസമയത്ത് മേഡോ സംഘം എത്തിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. തന്നെയൊക്കെ വിശ്വസിച്ച് എന്നെ പറഞ്ഞാ മതിയല്ലോ. എന്തായാലും മേഡം ഇവിടെ എത്തിയല്ലോ. ആ തീവ്രവാദികളെ മിടുക്കരായ മേഡത്തിന്റെ ഓഫീസർമാര് പിടിച്ചു കാണും, പിടിച്ചു കാണും. സോറി മേഡം, അവരും അവർ രക്ഷപ്പെട്ടു. നാണക്കേടായല്ലോ വില്യംസ്, കൈ കിട്ടിയതല്ലേ അവരെ, മിസ്സാക്കിയില്ലേ? അവരെ പിടിക്കാൻ പറ്റുമായിരുന്നു, പക്ഷേ അവരൊരു വാഹനം തടഞ്ഞു നിർത്തി അത് രക്ഷപ്പെട്ടു. വണ്ടി നമ്പർ നോട്ട് ചെയ്തിരുന്നു? ഇല്ല മേഡം, നോട്ട് ചെയ്യാൻ പറ്റില്ല മേഡം, അവര് വളരെ ദൂരത്തിലായിരുന്നു. മേഡം, ഒരു ബ്ലാക്ക് കളർ സ്കോർപിയോ അവർ രക്ഷപ്പെട്ടത്. നിങ്ങൾ വണ്ടി കയറ, നമുക്കൊന്ന് സെർച്ച് ചെയ്യാം. നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടത്? ഞങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോകുന്നതെന്നെങ്കിലും ഒന്ന് പറഞ്ഞാളാ. നിങ്ങൾക്ക് പണമാണോ വേണ്ടത്? ഞങ്ങൾക്കുള്ളതെല്ലാം തരാം. ആർക്ക് വേണം പണം? ഞങ്ങൾക്ക് രക്ഷപ്പെടണം, അതിന് ഈ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഞങ്ങൾ വെറുതെ വിടുന്ന നല്ലത്. എന്റെ അമ്മയോട് പറഞ്ഞാൽ നിങ്ങൾ വെറുതെ വിടില്ല. സിറ്റി പോലീസ് കമ്മീഷണർ ദീപ്തി ഹബീസിന്റെ മോനെ ഞാൻ. കൊള്ളാം, നിങ്ങളെ ഞങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തന്ന ദൈവത്തിന് നന്ദി. ഞങ്ങളുടെ പ്ലാൻ പൊളിച്ചത് അവളാണ്, ആ ദീപ്തി ഐ പി എസ്. അതിനുള്ള സമ്മാനം ഞാൻ അവക്ക് ഇപ്പൊ തന്നെ കൊടുക്കുന്നുണ്ട്. മേഡം, ഈ റൂട്ടിൽ തന്നെയാണ് അവർ പോയത്. പോക്കറ്റ് റോഡുകളൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് വഴിമാറി സഞ്ചരിക്കാനുള്ള സാധ്യതയില്ല. വണ്ടി കുറച്ചുകൂടെ വേഗത്തിൽ വിടൂ. ആകോ ബേട്ടാ, ഇത് മാഡത്തിന്റെ ഗോബേട്ടനല്ല, നിങ്ങളിപ്പോ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരുവനാണ്. മാഡത്തിന്റെ ചേട്ടനും ചേട്ടത്തിയും മോനും ഇപ്പൊ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. നിങ്ങളുടെ സംഘം ഞങ്ങളെ പിന്തുടരുകയാണെന്നറിയാം. പിന്തുടരാനുള്ള ശ്രമം ഉപേക്ഷിച്ചില്ലെങ്കിൽ ഈ മൂന്ന് പേരെയും ഞങ്ങൾ കൊല്ലും. ഹലോ, വണ്ടി നിർത്ത്. എന്താ മേഡം, എന്തെങ്കിലും പ്രശ്നം? ടെററിസ്റ്റുകളിൽ ഒരാളാ വിളിച്ചത്, എന്റെ ഏട്ടന്റെ ഫോണിൽ നിന്ന്. ഏട്ടനും ഏട്ടത്തെയും എന്റെ മോനും ഒക്കെ അവരുടെ കസ്റ്റഡിയിലുള്ളതെന്ന്.
അവരെ നമ്മൾ പിന്തുടർന്നാൽ മൂന്നുപേരെയും കൊല്ലുമെന്ന ഭീഷണി. നമ്മളിനി എന്ത് ചെയ്യും മാഡം? അവരെവിടെയുള്ളതെന്ന് എങ്ങനെ മനസ്സിലാക്കും? മാഡം, ഗോപൻ സാറിന്റെ ഫോണിലേക്ക് ഒന്ന് വിളിക്കേ. ഫോൺ സ്വിച്ച് ഓഫ് ആ. കമൺ, വണ്ടി എടുക്ക. ദീപ്തി മാഡത്തിന്റെ ഏട്ടൻ, ഏട്ടത്തി, മകൻ, ഇതിലാരെയാണ് അവർക്ക് സമ്മാനമായി കൊടുക്കണ്ടേ? ഇതിലാരെയാണ് അവർക്ക് സമ്മാനമായി കൊടുക്കണ്ടേ? മോന്റെ ശവം തന്നെ നൽകാം, അതായിരിക്കും അവരെ കൂടുതൽ വേദനിപ്പിക്കുക. എന്റെ മോനെ ഒന്നും ചെയ്യരുത്, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. ദീപ്തി എടുത്ത് വേണമെങ്കിൽ ഞാൻ സംസാരിക്കാം. കൊള്ളാം, തന്ത്രശാലി തന്നെ. ദീപ്തി എവിടേക്ക് വിളിച്ചു വരുത്തി? ഞങ്ങളെ മുന്നിലേക്ക് ഇട്ടു കൊടുക്കണം അല്ലേ? അയ്യോ അല്ല, സത്യമായിട്ടും അല്ല. ഞങ്ങൾ അത്ര മണ്ടന്മാരാണെന്ന് കരുതിയോ? പ്ലീസ്. അവളാണ് ഞങ്ങളുടെ ലക്ഷ്യത്തിന് തടസ്സം നിന്നത്, അതിനുള്ള ശിക്ഷ അവൾക്ക് കൊടുത്ത തീരൂ. ഈ കുഞ്ഞ് ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഒന്നും ചെയ്യരുത്. ഏയ്, അവൾക്ക് ഞങ്ങള് നല്ലൊരു സമ്മാനം കൊടുക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ വഴിയിൽ തടസ്സം നിന്നതിനുള്ള സമ്മാനം അവളുടെ മകന്റെ ശവശരീരം. വേണ്ട, പ്ലീസ്. അവളുടെ മകനെ നീ തന്നെ കൊല്ല്. എന്ത് മഹാപാപം നിങ്ങളിൽ പറയുന്നേ? എന്റെ മോനെ ഞാൻ കൊല്ലാലോ? ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. ഒന്നും ചെയ്യരുത് പ്ലീസ്. നീ അവനെ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ നിന്റെ ഭർത്താവിനെ ഞാൻ കൊല്ലും. ഷൂട്ട് ചെയ്യ. എനിക്ക് കഴിയില്ല, ഞാനിവിടെ മൂന്ന് പേരെ എണ്ണും. എണ്ണാൻ തുടങ്ങുമ്പോ കുട്ടിയുടെ നേർക്ക് തോക്ക് ചൂണ്ടണം. എണ്ണി തീരുമ്പോ നീ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ നിന്റെ ഭർത്താവിനെ ഞാൻ കൊല്ലും. എന്നെ കൊന്നു മമ്മി, എന്നെ കൊന്നു. ഡാഡി രക്ഷിക്ക്. കൊള്ളാലോടോ നീ. ധീരയായ ദീപ്തി ഐ പി എസിന്റെ മോൻ തന്നെ. സന്ധ്യ വേണ്ട, നമ്മുടെ മോൻ. സ്ത്രീ,
സന്ധ്യ വേണ്ട. സന്ധ്യ അവളുടെ കാര്യം കഴിഞ്ഞതാ. ഇനി നീ വിളിച്ചാലൊന്നും അവളെ എണീക്കാൻ പോകുന്നില്ല. എന്തായാലും ദീപ്തി ഐ പി എസിന് ഈ സമ്മാനം കൊടുത്താ പോരാ. അടുത്തത് നിന്റെ ഊഴമാടാ, എണീക്കണ. നീ ഷൂട്ട് ചെയ്താ മതി ദീപ്തി ഐ പി എസിന്റെ മകനെ. എന്നാ പിടിക്ക. നിങ്ങൾ ഇവിടുത്തെ അനങ്ങിയ ഇവനെ ഞാൻ കൊല്ലും. മോനെ ധ്യാനെ, രക്ഷപ്പെടുക, ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ. നീ ഓടി രക്ഷപ്പെടുക. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയുടെ പേര് ഞാൻ പറഞ്ഞോണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഡാഡി പറയുന്ന അനുസരിക്ക് നീ ഓടി രക്ഷപ്പെട്. ഡാഡിയാ പറയുന്നത്. ഡാഡി പറയുന്ന അനുസരിക്ക് നീ ഓടി രക്ഷപ്പെട്. ഡാഡിയാ പറയുന്നത്. ദീപ്തിയുടെ ഫോൺ സുരക്ഷിതനാവുന്നത് വരെ നിന്നെ ഒന്നും ഇവിടുന്ന് രക്ഷപ്പെടാൻ ഞാൻ അനുവദിക്കത്തില്ലടാ. എന്റെ ഭാര്യ എനിക്ക് നഷ്ടപ്പെട്ടു. ഇനി എന്തിനാണ് ഞാൻ ജീവിക്കുന്നത്? എന്റെ എല്ലാം ആയവള് കിടക്കുന്നു. നീയൊക്കെ അവളെ കൊന്നില്ലടാ. എനിക്കിനി ജീവിക്കണ്ട. അത് നല്ല തീരുമാനമാ. നിന്റെ ഭാര്യ ചെയ്ത പോലെ സ്വയം വെടിവെച്ച് ചാകണ. അതിനു മുമ്പ് നിങ്ങളിലൊരുത്തരെ കൊണ്ടേ ഞാൻ പോത്തോളാ. Thank you.
മരണം എരന്ന് വാങ്ങിയതാ രണ്ടുപേരും. നമ്മളിനി ഇവിടെ നിന്നാൽ അത് അപകടമാ. പോവാം. ഇവന്റെ ബോഡി ഇപ്പൊ എന്ത് ചെയ്യും? ബോഡി കൊണ്ടുപോകാൻ പറ്റില്ല. കൊണ്ടുപോയാൽ എന്ത് ചെയ്യും? അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപകടമാണ്. പോലീസ് നമ്മളിപ്പോ തെരയുന്നുണ്ടാവും. നമ്മൾ ഇവിടുന്ന് രക്ഷപ്പെടണം എത്രയും പെട്ടെന്ന് തന്നെ. വാ, കം ഓൺ. സന്ധ്യയുടെ മുഖം മനസ്സിൽ നിന്ന് മായുന്നില്ല കൃഷ്ണേട്ടാ.